ആകാശവാണി നമസ്കാരം. വാർത്തകൾ വായിക്കുന്നത് ഗീതു പ്രകാശ്. പ്രധാന വാർത്തകൾ. ഇന്ത്യയും ചൈനയും തമ്മിലുള്ള നല്ല ബന്ധം ആഗോള മേഖലാ തലങ്ങളിൽ സമാധാനം ഉറപ്പാക്കുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ചൈനീസ് പ്രസിഡന്റുമായി പ്രധാനമന്ത്രി കൂടിക്കാഴ്ച നടത്തി. ജർമ്മൻ ചാൻസലർ ഒലാഫ് ഷോൾസ് മൂന്ന് ദിവസത്തെ സന്ദർശനത്തിനായി ഇന്ന് ഇന്ത്യയിലെത്തും. ഏഴാമത് സർക്കാർ തല ചർച്ചകൾക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി ചേർന്ന് അധ്യക്ഷത വഹിക്കും. ചാണക്യ പ്രതിരോധ സംഭാഷണത്തിന്റെ രണ്ടാം പതിപ്പ് രാജ്യരക്ഷാമന്ത്രി രാജ്നാഥ് സിംഗ് ഇന്ന് ന്യൂഡൽഹിയിൽ ഉദ്ഘാടനം ചെയ്യും. ദാന ചുഴലിക്കാറ്റിന്റെ പശ്ചാത്തലത്തിൽ ഒഡീഷ, പശ്ചിമബംഗാൾ സംസ്ഥാനങ്ങളിൽ ഇന്ന് ചുവപ്പു ജാഗ്രത. ചുഴലിക്കാറ്റ് അർദ്ധരാത്രിയോടെ തീരം തൊടുമെന്ന് മുന്നറിയിപ്പ്. കേരളത്തിൽ ഉപതെരഞ്ഞെടുപ്പ് പ്രചാരണം ഊർജിതമാക്കി മുന്നണികൾ. പ്രമുഖ സ്ഥാനാർത്ഥികൾ പത്രിക സമർപ്പിച്ചു. ഇന്ത്യ ന്യൂസിലന്റ് രണ്ടാം ക്രിക്കറ്റ് ടെസ്റ്റ് ഇന്ന് പൂനെയിൽ ആരംഭിക്കും. വാർത്തകൾ വിശദമായി. ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ഭിന്നതകൾ ഉചിതമായ രീതിയിൽ പരിഹരിക്കണമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. തർക്കങ്ങൾ സമാധാനത്തിന് തടസ്സമാകരുതെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. റഷ്യയിലെ കസാനിൽ ബ്രിക്സ് ഉച്ചകോടിക്കിടെ ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങുമായി നടത്തിയ കൂടിക്കാഴ്ചയിലാണ് അദ്ദേഹം ഇങ്ങനെ പറഞ്ഞത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നല്ല ബന്ധം ആഗോള മേഖലാ തലങ്ങളിൽ സമാധാനം കൈവരുത്തുമെന്ന് ഇരു നേതാക്കളും അഭിപ്രായപ്പെട്ടു. നേരത്തെ ബ്രിക്സ് സമ്മേളനത്തിൽ സംസാരിക്കവേ ഭീകരതയ്ക്കെതിരെ പ്രവർത്തിക്കുമ്പോൾ ഇരട്ടത്താപ്പ് പാടില്ലെന്ന് ശ്രീ മോദി പറഞ്ഞു. ഇന്ത്യ നടപ്പാക്കിയ യുപിഐ സേവനങ്ങൾ ഇന്ത്യയുടെ വിജയഗാഥയാണെന്നും ലോകരാജ്യങ്ങൾക്ക് അനുകരിക്കാനാകുന്ന മാതൃകയാണെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി ബ്രിക്സ് നേതൃയോഗത്തിൽ അഭിപ്രായപ്പെട്ടു. ഭാരത് ദ്വാരാ ബനായ ഗയ യൂണിഫൈഡ് പേമെന്റ്സ് ഇന്റർഫേസ് യാനി യുപിഐ ഭാരത് കി ഏക് ബഹുത് ബഡി സക്സസ് സ്റ്റോറി ഹൈ. ഇസെ കൈ ദേശോ മേ അപ്നായ ഗയ ഹൈ. പിച്ചലേ വർഷ് ഹിസ് ഹൈനസ് ശേഖ് മുഹമ്മദ് കെ സാത് മിൽക്കർ ഹംനെ ഇസെ യുഎഇ മേ ഭീ ലോഞ്ച് കിയാ. അന്യ ബ്രിക്സ് ദേശോ കെ സാത് ഭീ ഇസ്മേ സഹയോഗ് കിയാ ജാ സക്താ ഹൈ. അന്താരാഷ്ട്ര സൌരസഖ്യം, ദുരന്തങ്ങളെ അതിജീവിക്കുന്ന തരം അടിസ്ഥാന സൌകര്യങ്ങൾ, ഏക് പേട് മാകേ നാം തുടങ്ങിയവയെപ്പറ്റിയും പ്രധാനമന്ത്രി സംസാരിച്ചു. റഷ്യയിലെ കസാനിൽ നടന്ന ബ്രിക്സ് ഉച്ചകോടിക്ക് ശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്നലെ രാത്രി ന്യൂഡൽഹിയിൽ മടങ്ങിയെത്തി. ഉച്ചകോടിക്കിടെ ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്, റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ, ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസക്ഷിയാൻ എന്നിവരുമായി ശ്രീ മോദി ചർച്ച നടത്തിയിരുന്നു. ഉസ്ബെകിസ്ഥാൻ പ്രസിഡന്റ് ഷെവ്കത്ത് മിർസിയോയേവ്, യുഎഇ പ്രസിഡന്റ് ഷെയ്ഖ് മുഹമ്മദ് ബിൻ സയ്യിദ് അൽ നഹ്യാൻ എന്നിവരുമായി അദ്ദേഹം കൂടിക്കാഴ്ച നടത്തി. ജർമ്മൻ ചാൻസലർ ഒലാഫ് ഷോൾസ് മൂന്ന് ദിവസത്തെ സന്ദർശനത്തിനായി ഇന്ന് ഇന്ത്യയിലെത്തും. ഏഴാമത് സർക്കാർ തല ചർച്ചകൾക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഒലാഫ് ഷോൾസും സംയുക്തമായി അധ്യക്ഷത വഹിക്കും. ഇരു രാജ്യങ്ങളിലെയും മന്ത്രിമാർ ചർച്ചകളിൽ ഭാഗഭാക്കാകും. ഇരു നേതാക്കളും നാളെ ഉഭയകക്ഷി ചർച്ചകൾ നടത്തും. പ്രതിരോധ സാമ്പത്തിക ഹരിത സുസ്ഥിര വികസന പങ്കാളിത്തം, തന്ത്രപ്രധാന സാങ്കേതിക വിദ്യാ മേഖലയിലെ സഹകരണം എന്നിവ ചർച്ച ചെയ്യും. പതിനെട്ടാമത് ജർമ്മൻ ബിസിനസ് ഏഷ്യ പസഫിക് സമ്മേളനത്തെയും ഇരു നേതാക്കളും അഭിസംബോധന ചെയ്യും. ചാണക്യ പ്രതിരോധ സംഭാഷണത്തിന്റെ രണ്ടാം പതിപ്പ് രാജ്യരക്ഷാമന്ത്രി രാജ്നാഥ് സിംഗ് ഇന്ന് ന്യൂഡൽഹിയിൽ ഉദ്ഘാടനം ചെയ്യും. ഇന്ത്യൻ സൈന്യത്തിന്റെ ഹരിത സംരംഭം 1.0, എഐ ഡിജിറ്റൈസേഷൻ 1.0 സംരംഭങ്ങൾക്കും മന്ത്രി തുടക്കമിടും. വികസനത്തിനും സുരക്ഷയ്ക്കുമുള്ള ഇന്ത്യൻ വീക്ഷണം എന്ന വിഷയത്തിൽ ശ്രീ രാജ്നാഥ് സിംഗ് പ്രഭാഷണം നടത്തും. കരസേനാ മേധാവി ജനറൽ ഉപേന്ദ്ര ദ്വിവേദിയും ചടങ്ങിൽ പങ്കെടുക്കും. നയരൂപകർത്താക്കൾ, അക്കാദമിക് രംഗത്തുള്ളവർ, പ്രതിരോധ സേനാംഗങ്ങൾ, ശാസ്ത്രജ്ഞർ തുടങ്ങിയവർ പങ്കെടുക്കും. യുഎസ്, റഷ്യ, ഇസ്രായേൽ, ശ്രീലങ്ക എന്നിവിടങ്ങളിൽ നിന്നും പ്രതിനിധികൾ ഉണ്ടാകും. 2047 വികസിത ഭാരതം എന്ന ലക്ഷ്യം മുൻനിർത്തി രാഷ്ട്രവികസനത്തിൽ സമഗ്ര സുരക്ഷയുടെ പങ്ക് സംബന്ധിച്ച് സമ്മേളനം ചർച്ച ചെയ്യും. ദാന ചുഴലിക്കാറ്റിന്റെ പശ്ചാത്തലത്തിൽ ഒഡീഷ, പശ്ചിമബംഗാൾ സംസ്ഥാനങ്ങളിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ഇന്ന് ചുവപ്പ് ജാഗ്രത പ്രഖ്യാപിച്ചു. കൊടുങ്കാറ്റ് ഇന്ന് രാത്രിയോടെയോ നാളെ രാവിലെയോ മണിക്കൂറിൽ 100 മുതൽ 120 കിലോമീറ്റർ വേഗതയിൽ ഒഡീഷ തീരം തൊടുമെന്നാണ് മുന്നറിയിപ്പ്. പശ്ചിമബംഗാളിലും ഒഡീഷയിലും ഇന്നും നാളെയും അതിശക്തമായ മഴയ്ക്കും സാധ്യതയുണ്ട്. ചുഴലിക്കാറ്റിന്റെ പ്രഭാവത്താൽ ഝാർഖണ്ഡിലും വടക്കു കിഴക്കൻ ജില്ലകളിലും ശക്തമായ മഴ അനുഭവപ്പെട്ടേക്കാം. തമിഴ്നാട്, പുതുച്ചേരി, കാരായ്ക്കൽ, കേരളം എന്നിവിടങ്ങളിലും മഴ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. കേന്ദ്രപ്പുഴ, ബാലസോർ, ഭദ്രക് ജില്ലകളിൽ തീവ്രമഴയും വൻ നാശനഷ്ടങ്ങളും ഉണ്ടാകാൻ സാധ്യതയുള്ളതായി മുന്നറിയിപ്പുണ്ട്. തീരപ്രദേശങ്ങളിലെ താഴ്ന്ന പ്രദേശങ്ങളിൽ താമസിക്കുന്നവരെ മാറ്റിപ്പാർപ്പിച്ചിട്ടുള്ളതായി ഔദ്യോഗിക വൃത്തങ്ങൾ അറിയിച്ചു. പ്രദേശത്ത് മത്സ്യത്തൊഴിലാളികൾ കടലിൽ പോകുന്നത് നിരോധിച്ചിട്ടുണ്ട്.
ദാന ചുഴലിക്കാറ്റ് കരതൊടുന്നതിന് മുന്നോടിയായി നിരവധി പ്രതിരോധ നടപടികൾ സ്വീകരിച്ചതായി ഇന്ത്യൻ തീരസംരക്ഷണ സേന. സ്ഥിതിഗതികൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയും ചുഴലിക്കാറ്റ് മൂലമുണ്ടാകുന്ന ഏത് അടിയന്തര സാഹചര്യത്തെയും നേരിടാനുള്ള തയ്യാറെടുപ്പ് ഉറപ്പാക്കാൻ സജീവമായ നടപടികൾ കൈക്കൊണ്ടിട്ടുള്ളതായും ഔദ്യോഗിക വൃത്തങ്ങൾ അറിയിച്ചു. ദാന ചുഴലിക്കാറ്റിന്റെ പശ്ചാത്തലത്തിൽ കിഴക്കൻ തീരത്ത് ചുവപ്പ് ജാഗ്രത പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ റെയിൽ ഗതാഗതം ഉടൻ പുനഃസ്ഥാപിക്കുന്നതിനായി 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന 9 പ്രത്യേക വാർ റൂമുകൾ സ്ഥാപിക്കും. കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിലാണ് തീരുമാനം. ട്രാക്കുകളുടെ പുനഃസ്ഥാപനം, സിഗ്നലിംഗ് സംവിധാനങ്ങൾ, വൈദ്യുതീകരണം എന്നിവയ്ക്കായി പ്രത്യേക സംഘങ്ങളെ നിയോഗിച്ചിട്ടുണ്ട്. ഈ വാർത്തകൾ ആകാശവാണിയിൽ നിന്ന്. ആകാശവാണി വാർത്തകളും വാർത്താധിഷ്ഠിത പരിപാടികളും ഓൾ ഇന്ത്യ റേഡിയോ ന്യൂസ് തിരുവനന്തപുരം യൂട്യൂബ് ചാനലിലും അറ്റ് ഓൾ ഇന്ത്യ റേഡിയോ ന്യൂസ് തിരുവനന്തപുരം ഫേസ്ബുക്ക് പേജിലും AIR News_തിരുവനന്തപുരം ഇൻസ്റ്റഗ്രാം അക്കൌണ്ടിലും @AIR News_TVMX ഹാൻഡിലും ലഭ്യമാണ്. കേരളത്തിൽ ഉപതെരഞ്ഞെടുപ്പ് പ്രചാരണം ഊർജിതം. 3 മുന്നണികളിലെയും പ്രധാന സ്ഥാനാർത്ഥികൾ പ്രചാരണ രംഗത്ത് സജീവമാണ്. വയനാട് ലോക്സഭാ ഉപതെരഞ്ഞെടുപ്പിലെ UDF സ്ഥാനാർത്ഥി പ്രിയങ്ക ഗാന്ധി ഇന്നലെ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. കൽപ്പറ്റ ടൌണിൽ രാവിലെ നടന്ന റോഡ് ഷോയ്ക്ക് ശേഷമാണ് പത്രിക നൽകിയത്. ഇടത് സ്ഥാനാർത്ഥി സത്യൻ മൊകേരിയും NDA സ്ഥാനാർത്ഥി നവ്യ ഹരിദാസും ഇന്ന് പത്രിക നൽകും. സത്യൻ മൊകേരി മാനന്തവാടി നിയോജക മണ്ഡലത്തിലും നവ്യ ഹരിദാസ് നിലമ്പൂരിലുമാണ് ഇന്നലെ പ്രചരണത്തിനെത്തിയത്. ചേലക്കര ഉപതെരഞ്ഞെടുപ്പിലെ UDF സ്ഥാനാർത്ഥി രമ്യ ഹരിദാസും LDF സ്ഥാനാർത്ഥി UR പ്രദീപും BJP സ്ഥാനാർത്ഥി K ബാലകൃഷ്ണനും ഇന്നലെ പത്രിക സമർപ്പിച്ചിരുന്നു. ശക്തമായ ത്രികോണ മത്സരത്തിന് കളമൊരുങ്ങി പാലക്കാട് നിയമസഭാ മണ്ഡലത്തിലും ഉപതെരഞ്ഞെടുപ്പ് പ്രചാരണം ചൂടുപിടിക്കുന്നു. ഇതുവരെ മണ്ഡലത്തിൽ 4 പേർ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിട്ടുണ്ട്. വിശദാംശങ്ങളുമായി ആകാശവാണി പാലക്കാട് ജില്ലാ പ്രതിനിധി ഫൈസൽ അലിമുത്ത്. NDA സ്ഥാനാർത്ഥി BJPയിലെ C കൃഷ്ണകുമാറാണ് ഇന്നലെ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. UDF സ്ഥാനാർത്ഥി രാഹുൽ മാങ്കോട്ടത്തിലും LDF സ്വതന്ത്ര സ്ഥാനാർത്ഥി ഡോ. P സരിനും ഇന്ന് രാവിലെ പത്രിക സമർപ്പിക്കും. അതേസമയം UDFന് പിന്തുണ പ്രഖ്യാപിച്ച് PV അൻവർ MLA പാർട്ടി DMK മണ്ഡലത്തിൽ നിന്നുള്ള സ്ഥാനാർത്ഥിത്വം പിൻവലിക്കുന്നതായി പ്രഖ്യാപിച്ചു. ഇന്നലെ നടന്ന പാർട്ടിയുടെ രാഷ്ട്രീയ വിശദീകരണ യോഗത്തിലായിരുന്നു പ്രഖ്യാപനം. മുന്നണികളുടെ മത്സരം മുറുകുന്നതോടെ വരും ദിവസങ്ങളിൽ പാർട്ടികളിലെ മുതിർന്ന നേതാക്കൾ മണ്ഡലത്തിൽ പ്രചാരണത്തിനെത്തും. ഇന്ത്യയും ന്യൂസിലൻഡും തമ്മിലുള്ള 2 ക്രിക്കറ്റ് ടെസ്റ്റ് പൂനെയിലെ മഹാരാഷ്ട്ര ക്രിക്കറ്റ് അസോസിയേഷൻ സ്റ്റേഡിയത്തിൽ ഇന്ന് ആരംഭിക്കും. ബംഗളൂരുവിൽ നടന്ന ആദ്യ ടെസ്റ്റ് ഇന്ത്യ പരാജയപ്പെട്ടിരുന്നു. ഇന്ത്യ ന്യൂസിലൻഡ് വനിതാ ഏകദിന ക്രിക്കറ്റ് പരമ്പരയ്ക്ക് ഇന്ന് തുടക്കം. ഉച്ചയ്ക്ക് 1:30 അഹമ്മദാബാദിലാണ് മത്സരം. ജർമ്മനിക്കെതിരായ പുരുഷ ഹോക്കി പരമ്പരയിലെ 2 മത്സരം ഇന്ന് നടക്കും. ഝാർഖണ്ഡ് നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടത്തിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള സമയപരിധി നാളെ അവസാനിക്കും. 225 സ്ഥാനാർത്ഥികൾ ഇതിനകം പത്രിക സമർപ്പിച്ചു കഴിഞ്ഞു. അതിനിടെ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഇതേവരെ രേഖയില്ലാത്ത 17,51,00,000 രൂപ പിടികൂടിയിട്ടുണ്ട്. ആദ്യഘട്ടം തെരഞ്ഞെടുപ്പ് നവംബർ 13 രണ്ടാംഘട്ടം നവംബർ 20 ഝാർഖണ്ഡ് മുക്തി മോർച്ച 5 സ്ഥാനാർത്ഥികൾ ഉൾപ്പെടുന്ന 3 പട്ടിക പുറത്തിറക്കി. ഇതുവരെ 41 സ്ഥാനാർത്ഥികളെയാണ് JMM പ്രഖ്യാപിച്ചത്. മഹാരാഷ്ട്രയിൽ ശിവസേന ഉദ്ധവ് ബാലഹേബ് താക്കറെ വിഭാഗം 65 സ്ഥാനാർത്ഥികൾ ഉൾപ്പെടുന്ന ആദ്യ സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിച്ചു. കുഹ്രി പച്ച്പഖഡി അസംബ്ലി മണ്ഡലത്തിൽ മുഖ്യമന്ത്രി ഏക്നാഥ് ഷിൻഡെയ്ക്കെതിരെ കേദാർ ദിഗെ മത്സരിക്കും. മഹാവികാസ് അഘാഡിയുടെ സീറ്റ് വിഭജന ചർച്ചകൾ പുരോഗമിക്കുന്നു. ഇന്ന് ഐക്യരാഷ്ട്രസഭാദിനം. ലോകസമാധാനം ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെ 1945 ഒക്ടോബർ 24 ഐക്യരാഷ്ട്രസഭ രൂപം കൊണ്ടതിന്റെ വാർഷികമാണ് ദിനാചരണം. പ്രധാന വാർത്തകൾ വീണ്ടും. ഇന്ത്യയും ചൈനയും തമ്മിലുള്ള നല്ല ബന്ധം ആഗോള മേഖലാ തലങ്ങളിൽ സമാധാനം ഉറപ്പാക്കുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ചൈനീസ് പ്രസിഡന്റുമായി പ്രധാനമന്ത്രി കൂടിക്കാഴ്ച നടത്തി. ജർമ്മൻ ചാൻസലർ ഒലാഫ് ഷോൾസ് 3 സന്ദർശനത്തിനായി ഇന്ന് ഇന്ത്യയിലെത്തും. 7 സർക്കാർ തല ചർച്ചകൾക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി ചേർന്ന് അധ്യക്ഷത വഹിക്കും. ചാണക്യ പ്രതിരോധ സംഭാഷണത്തിന്റെ 2 പതിപ്പ് രാജ്യരക്ഷാമന്ത്രി രാജ്നാഥ് സിംഗ് ഇന്ന് ന്യൂഡൽഹിയിൽ ഉദ്ഘാടനം ചെയ്യും. ദാന ചുഴലിക്കാറ്റിന്റെ പശ്ചാത്തലത്തിൽ ഒഡീഷ പശ്ചിമബംഗാൾ സംസ്ഥാനങ്ങളിൽ ഇന്ന് ചുവപ്പു ജാഗ്രത. ചുഴലിക്കാറ്റ് അർദ്ധരാത്രിയോടെ തീരം തൊടുമെന്ന് മുന്നറിയിപ്പ്. കേരളത്തിൽ ഉപതെരഞ്ഞെടുപ്പ് പ്രചാരണം ഊർജിതമാക്കി മുന്നണികൾ. പ്രമുഖ സ്ഥാനാർത്ഥികൾ പത്രിക സമർപ്പിച്ചു. ഇന്ത്യ ന്യൂസിലൻഡ് 2 ക്രിക്കറ്റ് ടെസ്റ്റ് ഇന്ന് പൂനെയിൽ ആരംഭിക്കും. വാർത്തകൾ കഴിഞ്ഞു. അടുത്ത വാർത്താ പ്രക്ഷേപണം ഉച്ചയ്ക്ക് 12:30.